ശ്രാവണ പൗർണമി തിരുവോണദിന പ്രത്യേക പരിപാടി. നിർവഹണം ജി സന്തോഷ് കുമാർ. രചന എഴുമാവിൽ രവീന്ദ്രനാഥ്. ആഖ്യാനം ഷീലാരാജ്, ഒ ടി പ്രകാശ്. കവിതാലാപനം മുട്ടറ ബി എൻ രവീന്ദ്രൻ. കവിത സ്വരലയ. ശബ്ദസാന്നിധ്യം എസ് സാജുമോൻ. നിർവഹണ സഹായം വിനയചന്ദ്രൻ. തിരുമുല്ലവാരം മഞ്ജു സുരേഷ്. ശുഭപ്രതീക്ഷകളുടെ, പ്രത്യാശയുടെ 100,000 പൂക്കളങ്ങൾ വിരിയിച്ചുകൊണ്ട് ഒരു തിരുവോണം കൂടി. പെയ്തൊഴിഞ്ഞ പേമാരിയും ആഗോളതലത്തിൽ തന്നെ ഭീഷണി ഉയർത്തുന്ന മഹാമാരിയും പടർത്തുന്ന ആശങ്കകൾക്കിടയിലാണ് ഇത്തവണ പൊന്നോണമെത്തുന്നത്. സാമൂഹിക അകലം പാലിച്ചുകൊണ്ടും ആവേശഭരിതമായ ഒത്തുചേരലുകൾ ഒഴിവാക്കിക്കൊണ്ടുമാണ് നാം പൊന്നിൻ ചിങ്ങത്തെയും ഈ മഹോത്സവത്തെയും വരവേൽക്കുന്നത്. തിമിർത്തു പെയ്യുന്ന കാലവർഷത്തിന് ശേഷമാണ് എന്നും ചിങ്ങമാസവും പൂക്കളങ്ങളുടെ പൂർണോത്സവമായ പൊന്നോണവുമെത്തുന്നത്. എന്നാൽ കണക്കിലേറെ കലിതുള്ളിയ കാലവർഷത്തിന് മുൻപ് തന്നെ മലയാളികളുടെ മനസ്സുകളിൽ മ്ലാനത ബാധിച്ചിരുന്നു, കാർമേഘാവൃതമായ കർക്കടകമാനം പോലെ. എങ്കിലും കണിക്കൊന്നയ്ക്ക് വിഷുക്കാലമെത്തുമ്പോൾ പൂക്കാതിരിക്കാനാവില്ലെന്നതുപോലെ ഓണനാളുകൾ അണയുമ്പോൾ നമുക്ക് കഥന നിമഗ്ന ഹൃദന്തവുമായി കഴിയാനാവുമോ? വീശുന്ന കാറ്റിലും പടരുന്ന സൂര്യകിരണങ്ങളിലും വരെ പൊലിപ്പാട്ടിൻ്റെ നേരിയ പല്ലവി കേൾക്കുന്നില്ലേ? ഓരോ തളിരും ഓരോ മലരും പൂവിളിക്കായി കാതോർക്കുന്നില്ലേ? കുട്ടികൾ പൂവിളി ആർത്തു തുടങ്ങിയത് ചിങ്ങത്തിനും ആഴ്ചകൾ മുമ്പായിരുന്നു. കർക്കിടകമാസത്തിലെ അത്തം നാളിൽ തന്നെ അവർ ഓണാഘോഷത്തിന് തുടക്കമിട്ടു. ആടിയത്തം എന്നാണ് ഇതിനെ പറഞ്ഞു വന്നിരുന്നത്. കാലവർഷത്തിൻ്റെ നടുമുറ്റത്താണ് അവരുടെ ഓണക്കളികൾ. ആവണിപ്പിറപ്പിനായി പ്രകൃതി പൂക്കുടകൾ മെനഞ്ഞു തുടങ്ങുന്നതേയുള്ളൂ. പക്ഷേ കുഞ്ഞുങ്ങൾക്ക് അതൊന്നും ഒരു വിഷയമേ അല്ല. അവർ നിറവെള്ളത്തിൽ അങ്ങനെ മതിച്ചു പുളയ്ക്കുകയല്ലേ. വെള്ളം വെള്ളം സർവത്ര ഉള്ളം തുള്ളും കുഞ്ഞുങ്ങൾ തുള്ളിച്ചാടി കളിയത്ര പിള്ളേരോട ചുവടത്ര. പാടവും തോടും വീടും തൊടിയും പാതകളും വെള്ളത്തിൽ അങ്ങനെ മുങ്ങുമ്പോൾ വാഴത്തടകളും ചെറുകമ്പുകളും കൊണ്ട് ചങ്ങാടങ്ങൾ ഒരുക്കി കുഞ്ഞോണം എന്ന പിള്ളേരോണം ഒരുക്കാനിറങ്ങുകയാണവർ. അവർക്കു മുമ്പിൽ മത്തപ്പൂവും കുമ്പളപ്പൂവും കാക്കപ്പൂവും തുമ്പപ്പൂവും മുക്കുറ്റിപ്പൂവും ചെമ്പരത്തിപ്പൂവും തലതാഴ്ത്തി നിൽക്കുകയാണ്. അല്ലയോ കുട്ടിക്കുറുമ്പുകളെ, നിങ്ങളുടെ മാത്രം ഓണത്തിന് ഞങ്ങളെക്കൂടെ കൊണ്ടുപോകൂ. അതെ, കുട്ടികൾക്കായി മാത്രം നീക്കിവച്ച ഒരാഘോഷം പിള്ളേരോണമല്ലാതെ മറ്റൊന്ന് ലോകത്തെവിടെയെങ്കിലുമുണ്ടോ? വട്ടയിലെ കുട്ടമെടഞ്ഞ പിടിയും കുട്ടികളങ്ങൊട്ടു തുഴഞ്ഞൊട്ടു തുഴഞ്ഞെത്തിടുമാ പൂക്കളുമായി പട്ടുസമം തമരയും മുത്തണി വെള്ളം പലതും മുറ്റമതിൽ കൊച്ചുകുളം കൊച്ചുകുളം തന്നിലിടാം. ആഹാ, മുറ്റത്ത് പൂക്കളമല്ല, പൂക്കുളം. അതിൽ ജലപുഷ്പങ്ങളായ ആമ്പലും താമരയും ഇടാനായിട്ടായിരുന്നു കുട്ടികൾ വട്ടയില കൊണ്ട് തീർത്ത കുട്ടകളുമായി ചങ്ങാടം തുഴഞ്ഞ് ഏറെ സഞ്ചരിച്ചത്. സൂര്യന് പ്രിയപ്പെട്ട പുഷ്പമാണത്രേ താമര.
അമ്പലാകട്ടെ ചന്ദ്രന്റെ പ്രിയങ്കരിയും. അവയ്ക്ക് വേണ്ടിയാണ് ഈ കുളമൊരുക്കൽ. കുളം എങ്ങനെയാണ് ഒരുക്കുക? മുറ്റത്തൊരു കൊച്ചിക്കുഴി വെട്ടിക്കുഴി തിത്തൈ, കൊച്ചിക്കുഴി വട്ടത്തിലു വെട്ടിക്കുഴി തിത്തൈ, കൊച്ചിക്കുഴി പുട്ടിട്ടക പൊത്തങ്ങട തിത്തൈ, പൊത്തൊക്കെയടച്ചിട്ടക തീയിട്ടക തിത്തൈ, വെക്കത്തിലുണക്കും കുഴി തൂത്തങ്ങടു തിത്തൈ, പച്ചച്ചൊരു പൈച്ചാണകമിട്ടിട്ടൊരു തിത്തൈ, പൈച്ചാണകമിട്ടക്കുഴി തൂത്തങ്ങടു തിത്തൈ, മുട്ടൻകുട വെള്ളം നിറ കൊച്ചിക്കുള തിത്തൈ, കൊച്ചിക്കുഴി തിത്തൈ, കൊച്ചിക്കുള തിത്തൈ, കൊച്ചിക്കുഴി തിത്തൈ, കൊച്ചിക്കുള തിത്തൈ. അങ്ങനെ അങ്ങനെ പൂക്കുളമായി. വീട്ടുമുറ്റത്ത് വൃത്താകൃതിയിലെടുക്കുന്ന കൊച്ചുകുഴികളിൽ ചിതൽപുറ്റിൻ്റെ പശ മണ്ണ് ഉടച്ച് മിനുസപ്പെടുത്തി ഉണക്കി അതിൽ പച്ച ചാണകമിട്ടും മെഴുകി വീണ്ടും ഉണക്കിയാണ് വെള്ളം നിറയ്ക്കുകയും പൂക്കളെ നിക്ഷേപിക്കുകയും ചെയ്യുന്നത്. ആമ്പലിനും താമരയ്ക്കുമൊപ്പം കുളത്തിലിടുന്ന കുഞ്ഞൻ പൂക്കളാണ് തുമ്പയും മുക്കുറ്റിയും. ശിവന് പ്രിയപ്പെട്ടവൾ തുമ്പ, പാർവതിയുടെ ഇഷ്ടപുഷ്പം മുക്കുറ്റി. ഇവ സർവ ഐശ്വര്യങ്ങൾ പ്രദാനം ചെയ്യുമത്രേ. പിള്ളേരോണം പടിയിറങ്ങുന്നതോടെ വീണ്ടും കനക്കുന്ന കാലവർഷം പൂക്കുളങ്ങൾ നികത്തും. ആമ്പലും താമരയും വയലുകളിലേക്ക് ചേക്കേറും. മഴയൊഴിയുമ്പോൾ മനവും മാനവും തെളിയുന്നു. തൊടികളിൽ നിന്നും ജലമൊഴിയുന്നു. പറമ്പുകളിലും പാതയോരങ്ങളിലും പുതുകലികകൾ ഉയരുന്നു. കളകൂജനം ഒഴുകിത്തുടങ്ങുന്നു. കർക്കിടകത്തിൻ കറുപ്പു നീങ്ങി വെൺമുകിൽ പക്ഷികൾ പാറിവാനിൽ എൻ മലർത്തോപ്പിൽ സുഗന്ധികൾ തൻ വർണോത്സവം ഹാവസന്തപുരം. അതെ, പൊന്നോണത്തെ വരവേൽക്കാൻ പ്രകൃതി തയ്യാറെടുക്കുകയാണ്. എല്ലാം മറന്ന് ഗ്രാമീണർ തിരുവുത്സവത്തെ വരവേൽക്കാൻ ഒരുക്കങ്ങൾ തുടങ്ങുകയായി. ഇതേ സമയത്ത് തന്നെ നാട് നീളെ വീട് കയറി തിമിർത്താടാനായി വരക്കടുവകളും പരിശീലനം പൂർത്തിയാക്കുന്നു. മഞ്ഞച്ചായം ദേഹമാസകലും പുരട്ടി കറുത്ത വരകളുമിട്ട് മുഖപ്പറ്റുമണിഞ്ഞ് ചടുലതാളത്തിൽ ചുവടുകൾ വയ്ക്കുന്ന വരക്കടുവകൾ ഓണത്തിൻ്റെ പതാകവാഹകരാണെന്ന് വേണമെങ്കിൽ പറയാം. നാട്ടുവരമ്പും ഇടവഴി നൂൽവഴി നാലും കൂടിയ മുക്കുകളിക്കളം മാവേലിക്കാൽപാടുപതിയാത്ത മാഞ്ചാതിയില്ലാത്ത മക്കാച്ചിയില്ലാത്ത മേച്ചാതി കീച്ചാതി കോക്കിരി കട്ടാത്ത ചേരി കടന്നും ചൂരു പിടിച്ചും ചാടി വരഞ്ഞ വരക്കടുവ ഞങ്ങളുടെ നാടിൻ വരക്കടുവ ഞങ്ങളുടെ നാടിൻ വരക്കടുവ. ഇവയ്ക്ക് വരക്കടുവയെന്ന് എങ്ങനെ പേര് വന്നു? ശരീരത്തിൽ കറുത്ത വരകളുള്ളതിനാലാണെന്ന് ഒരു കൂട്ടർ. അതല്ല, 41 ദിവസത്തെ വ്രതാനുഷ്ഠാനങ്ങളിലൂടെയും കായിക പരിശീലനങ്ങളിലൂടെയും അവർ വരം കൊടുക്കാനുള്ള സിദ്ധി നേടിയതിനാലാണ് അങ്ങനെ വിളിക്കുന്നതെന്ന് മറ്റൊരു കൂട്ടർ. ഏഴര വെള്ളി വെളുപ്പിനു പൂങ്കോഴി മൂരി നിവർന്നു ചിറകു കുടയുമ്പോൾ നീരിലിറങ്ങി ജപങ്ങളും ധ്യാനവും ചേലിൽ നടത്തി നിർമാല്യവും കണ്ടിട്ടു ചായം ചമയമണിഞ്ഞു നല്ലോണത്തിൻ മേളപ്പെരുക്കം നിറഞ്ഞ മനസ്സുമായി പാടി വരുന്നു വരക്കടുവ. ഇനി വരക്കടുവയുടെ സിദ്ധിവിശേഷങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. കണ്ണുദോഷത്തിനും പിള്ളശാഠ്യത്തിനും കൺകണ്ടോരൗഷധം കയ്യിൽ കരുതിയും കന്യമാരോടെല്ലാം
മാംഗല്യമോദിയും കുഞ്ഞു കീടാങ്ങളെ അമ്മനമാട്ടിയും അമ്മമാരുടെ മുന്നിൽ വണങ്ങിയും ആയുരാരോഗ്യങ്ങൾ നേർന്നോ തലോടിയും തെന്നി വരണു വരണു കടുവ ഞങ്ങളുടെയോ മൽവരക്കടുവ തെന്നി വരണു വരണു കടുവ ഞങ്ങളുടെയോ മൽവരക്കടുവ കടുവ സംഘങ്ങളുടെ ചെണ്ടകൊട്ടിൽ നാടുണരുകയായി. കടുവയ്ക്കും ചെണ്ടക്കാർക്കുമൊപ്പം ആർപ്പു വിളിച്ച് കുട്ടിപ്പടയും ഉണ്ടാവും. കടുവയെക്കുറിച്ച് പറയുമ്പോഴാണ് വടക്കേ മലബാറിലെ കലിയനെ ഓർമ്മ വരുന്നത്. കർക്കിടകത്തിൻ്റെ അധിപനത്രേ കലിയൻ. കട്ടിക്കറുപ്പ് നിറം, കൂർത്ത ദംഷ്ട്രങ്ങൾ, പുറത്തേക്ക് തള്ളിയ നാവ്, ചെമ്പൻ കണ്ണുകൾ, ഇവ ചേർന്നാൽ കലിയനായി. സംക്രമസന്ധ്യയിൽ കണ്ണൻ ചിരട്ടയിലാണ് കലിയന് വിഭവങ്ങൾ ഒരുക്കുന്നത്. ഓരോ വീട്ടിലും അവർ അന്ന് തയ്യാറാക്കുന്ന ഭക്ഷണത്തിൽ ഒരു വിഹിതം കലിയനായി നീക്കിവെക്കുന്നു. ഒപ്പം പച്ചയിർക്കിൽ, പഴുത്ത പ്ലാവില്, കൂവയില്, വാഴത്തട ഇവ കൊണ്ട് കാള, കലപ്പ, നുഖം, പാളത്തൊപ്പി ഇവയുണ്ടാക്കി പന്തങ്ങൾ കത്തിച്ച് കലിയനെ പ്രസാദിപ്പിക്കാൻ വീട്ടുകാർ ഒന്നിച്ച് മുറ്റത്തെത്തുന്നു. കലിയോ കലി കലിയോ കലിയില്ലാതുണരുണരോ കലിയോ കലി കലിയോ കലിദോഷം മകലകലോ കലിയോ കലി കലിയോ കനിവെല്ലാം അരുളരുളോ പൊലിയോ പൊലി പൊലിയോ തന്തോഷം പൊലി പൊലിയോ തമ്പത്തും പൊലി പൊലിയോ ഐശ്വര്യം പൊലി പൊലിയോ ആരോഗ്യം പൊലി പൊലിയോ തന്താനം പൊലി പൊലിയോ ധാന്യങ്ങൾ പൊലി പൊലിയോ സ്വന്തങ്ങൾ പൊലി പൊലിയോ ബന്ധങ്ങൾ പൊലി പൊലിയോ സ്വന്തങ്ങൾ പൊലി പൊലിയോ ബന്ധങ്ങൾ പൊലി പൊലിയോ. സമ്പത്തും ഐശ്വര്യവും ധനധാന്യ സമ്പദ് സമൃദ്ധിയും ആയുരാരോഗ്യ സൗഖ്യവും സ്വന്ത ബന്ധങ്ങളും പൊലിക്കാൻ കലിയന്റെ തുണയാണ് ഗ്രാമം തേടുന്നത്. വരക്കടുവയെ പോലെ ഭവന സന്ദർശനം നടത്തുന്ന ആടിവേട പൊരുളാണ് മറ്റൊരു ഓണവിശേഷം. ചൂടിയാടും കുരുന്നേ കാടുമേടും കടന്നീ വീടുകൾ തേടിയെത്തി ഓട്ടുചിലങ്ക കെട്ടി പാദച്ചുവടുവച്ച് വേടനായി ആടുകൻ്റെ ശ്രീമഹാദേവ ശ്രീമഹാദേവ ശ്രീമഹാദേവ. അർജുനനെ പരീക്ഷിക്കാനെത്തിയ പരമശിവന്റെ വേടവേഷമാണ് ആടിവേട പൊരുൾ. ചുവപ്പൊടുത്ത് മുഖത്തെഴുതി ആടയാഭരണങ്ങളും ദീർഘകേശവും അണിഞ്ഞെത്തുന്ന കുഞ്ഞുങ്ങളാണ് ഇവിടെ ആടിവേടരാകുന്നത്. ശിവപാർവതി വേഷങ്ങൾ കെട്ടിയാടുന്ന ഈ ആചാരവും വടക്കേ മലബാറിലെ ഗ്രാമങ്ങൾക്ക് മാത്രം സ്വന്തം. മഹാദേവന് പ്രിയങ്കരമായ നൃത്തരൂപമാണല്ലോ തിരുവാതിരക്കളി എന്ന കൈകൊട്ടിക്കളി. ഇതിനെ കുമ്മികളി എന്നും പറയാറുണ്ട്. ഏതാഘോഷങ്ങൾക്കൊപ്പവും ചേർത്തു വയ്ക്കാവുന്ന ഒന്നാണ് സ്ത്രീകളുടെ ഈ ഇഷ്ടനൃത്തരൂപം. ഇവിടെ ഇതാ തിരുവോണത്തോടൊപ്പം ആ സംഘനൃത്തത്തിൻ്റെ അലയൊലികൾ കേൾക്കുന്നില്ലേ? ക്ഷീരസകരത്തിങ്കിൽ നിന്നും തിരുവോണത്തിങ്കൾ ഉദിച്ചുയർന്നു ഞായർ സവർണ ഗോളമായി പുലർകാല ചൈതന്യ പൂരമായി. തിരുവോണത്തിങ്കളിനായി വഴിമാറുന്ന സൂര്യനെയാണ് ഇവിടെ വർണ്ണിച്ചത്.
നമ്മുടെ നാടിൻ്റെ തനതുവേഷമായ കസവും മുണ്ടും നേരിതുമൊക്കെ ഉടുത്ത് മുല്ലപ്പൂ ചൂടിയ നാരിമണികൾ അങ്ങനെ ആടിപ്പാടുകയാണ്. അത്തപ്പൂ പിന്നെ ചിത്തിര, തൃത്താപ്പൂ പിന്നെ പിലിപ്പൂ, ചൂടിയാടുന്നു മംഗകൾ മലയാള നാട്ടിലെ കന്യകൾ. അത്തപ്പത്തിനു പൊന്നോണം തിരുമേനി എഴുന്നള്ളത്ത്, ആതിര തിരുവാതിര പാട്ടിൻ ഈണം മൂളും ബാലകൾ. കൈരളിയുടെ മുക്തമാം തിരുമുൻപിൽ കാഴ്ചകളേകുവാൻ, ശ്രീതിലകവും ചാർത്തിയെത്തും ദേവൻ ഉൾക്കുളിരേകുവാൻ. മാബലി നാടിൻ്റെ ശീലുകളാർക്കുന്ന മാമല നാട്ടിലെ കോകിലങ്ങൾ. അതെ, കോകിലങ്ങളുടെ കളകൂജനത്തിൽ ആവേശഭരിതരായി നിറപൗർണമിച്ചാർത്തിൽ ആർപ്പു വിളിക്കുകയാണ് ഗ്രാമം. ഒരു 100 വിശേഷങ്ങൾ പറഞ്ഞാലും ഓണവിശേഷങ്ങൾ തീരുന്നില്ല. നമ്മുടെ ഓരോ ആഘോഷത്തിനും ഒരു ഗ്രീൻ ടച്ച് ഉണ്ട്, ഹരിതസ്പർശം. കൃഷിയുമായി ബന്ധപ്പെട്ടാണ് ഇവ ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. വിഷു വിത്തിറക്കലിൻ്റെ ഉത്സവമാണെങ്കിൽ ഓണം വിളവെടുപ്പിൻ്റേതാണ്. ഇതിന് തുടക്കമിടുന്നത് നിറപുത്തരി ചടങ്ങോടെയാണ്. നിറപുത്തരി അതിലിത്തിരി, നിറപുത്തരി അതിലിത്തിരി, നിറനാഴിയിലിട്ടു നിറനാഴിയിലിട്ടു നിറയോ. നിറയോ നിറ നിറയോ നിറ നിറവിൻ പറ നിറയോ, തിരുവുത്സവം അതിൽ അത്ഭുത നിറവിൻ പറ നിറയോ, തിരുവുത്സവം അതിൽ അത്ഭുത നിറവിൻ പറ നിറയോ. തിരുതാളിയും അഴകേറിയ പുതുപൂക്കളമുയരോ, വരവാ ആഹാ വരവാ. പുലർവേളകൾ മഴവിൽ ഒളി തൂകും, ഹരിചന്ദന സുരഗന്ധമതിൽ നാം നീരാടും. ഇനി നമ്മുടെ പുലർവേളകൾ മഴവിൽ ഒളി തൂകും, ഹരിചന്ദന സുരഗന്ധമതിൽ നാം നീരാടും. വയലേലകൾ കുളിർകാറ്റതിൽ നിറകാവടിയാടും. പൊലിയോ പൊലി പൊലി പൂ പൊലി കളകൂജനമൊഴുകും. വരവാ ആഹാ വരവാ. മലർ മഞ്ചലു വരവാ. വദനങ്ങളിൽ മധുരം, തൃണവും വന്മരവും ചേർന്നറിയാ കഥ പകരും.
വൻമരവും ചേർന്നറിയ കഥ പകരും ഹരിതാക്ഷര വനചാരുത അതിലൊന്നായി ചേരും. പുലിയോ പുലി പുലി ഭൂ പുലി തിരുവുത്സവമരികെ തിരുവുത്സവമരികെ നിറപുത്തരി അതിലിത്തിരി നിറനാഴിയിലിട്ടു നിറയോ നിറ നിറയോ നിറ നിറവിൻ പറ നിറയോ തിരുവുത്സവം അതിൽ അത്ഭുത നിറവിൻ പറ നിറയോ തിരുതാളിയും അഴകേറിയ പുതുപൂക്കളമുയരോ വരവാ ആഹാ വരവാ മലർ മഞ്ചലു വരവാ. കർക്കടകപ്പേത്തിൽ ഭക്തിപുരസരം കൊയ്തെടുക്കുന്ന കതിരുകളിൽ ആദ്യത്തേത് ദേവസന്നിധിയിലേക്ക്, തുടർന്നുള്ളവ വീട്ടുമുറ്റത്തേക്ക്. ശീവോദി എന്ന് ഗ്രാമം സ്നേഹപൂർവ്വം വിളിക്കുന്ന ഐശ്വര്യദേവത അങ്ങനെ പടികടന്നെത്തുകയാണ്, ഒപ്പം പൂജിച്ച കതിർക്കറ്റകളും. ഇതോടനുബന്ധമായ മറ്റൊരു ചടങ്ങാണ് ഇല്ലം നിറ. പൊൻനിറമാർന്ന കതിരുകൾ കർഷക വൃന്ദത്തെ മാടി വിളിക്കുകയാണ്. ഉള്ളു നിറച്ച്, വള്ളം നിറച്ച്, വല്ലം നിറച്ച് ഇല്ലം നിറയ്ക്കാൻ. ഇപ്പോൾ മഴ മാറി നിൽക്കുകയാണ്. വന്നാലും പെയ്തു പെയ്തു തോർന്നു ആഹ കൊയ്തു കൊയ്ത് പോകാം കൈതയോല കൊണ്ടങ്ങാഹ നെയ്തവല്ലമേന്തു കൊയ്തു കൊയ്തെടുക്കുവാഹ തെയ്ത പാടിയാർക്കൂ കൊയ്തു കൊയ്തെടുക്കുവാഹ തെയ്ത പാടിയാർക്കൂ. പ്രകൃതി പോലും കർഷകന് പ്രണമിച്ചു നിൽക്കുമ്പോൾ കനകക്കതിരുകൾ കൊയ്തെടുത്ത് കൊച്ചുവള്ളങ്ങളിൽ നിറച്ച് ഇല്ലങ്ങളിലേക്ക്, വല്ലം നിറച്ച്, ഇല്ലം നിറച്ച്, സമൃദ്ധി നിറച്ച്, സംതൃപ്തി നിറച്ച്, സന്തോഷം നിറച്ച്. ഓണത്തിൻ്റെ മധുര സംസ്കൃതികൾ അങ്ങനെ തുള്ളിത്തുളുമ്പുകയാണ്. അല്ലല്ല നിറഞ്ഞങ്ങടയുള്ളം തെളിയുള്ളം വല്ലാത വലച്ചെമ്പടിയല്ലല്ലതു പോട്ടെ ചില്ലാടയുടുത്തങ്ങനെ ചിങ്ങം പുലരട്ടെ ഉള്ളം നിറയട്ടെ വള്ളം നിറയട്ടെ വല്ലം നിറയട്ടെ ഇല്ലം നിറയട്ടെ. ഇല്ലം എന്നതുകൊണ്ട് ഇവിടെ അർത്ഥമാക്കുന്നത് ബ്രാഹ്മണ ഗേഹങ്ങളല്ല, നെല്ല് ധാന്യലക്ഷ്മിയാണ്. ലക്ഷ്മീദേവിയുടെ ഇരിപ്പിടമാണ് ഇല്ലം. ഓരോ കർഷകൻ്റെയും മുറ്റം ധാന്യലക്ഷ്മി എത്തുന്നതോടെ ഇല്ലമാകുന്നു. ഓരോ പത്തായവും ഇല്ലമാകുന്നു. ഓരോ മനസ്സുകളും ഇല്ലമാകുന്നു. വള്ളങ്ങളിൽ പൊൻകതിരുകൾ നിറച്ചുള്ള യാത്രയെക്കുറിച്ച് പറഞ്ഞപ്പോഴാണ് മറ്റൊരു തോണിയാത്ര ഓർമ്മയിലെത്തുന്നത്. അതാണ് സാക്ഷാൽ തിരുവോണത്തോണി, വിശ്വപ്രസിദ്ധമായ ഒരു ഓണസദ്യയുടെ പിന്നിലെ ജലയാത്ര. പണ്ട് കോട്ടയം കുമാരനല്ലൂരിന് സമീപത്തെ കാട്ടൂർ ദേശത്ത് മങ്ങാട്ട് എന്ന പ്രശസ്തമായ ഒരില്ലമുണ്ടായിരുന്നു. എല്ലാ വർഷവും ഒരു ബ്രാഹ്മണ ബാലന് കാൽ കഴുകിച്ച് ഓണസദ്യ വിളമ്പുന്ന പതിവ് ഇല്ലത്തുണ്ടായിരുന്നു. അതിനുശേഷം മാത്രമേ കുടുംബാംഗങ്ങൾ ജലപാനം നടത്തൂ. ഒരു പ്രാവശ്യം ബ്രാഹ്മണ ബാലകർ ആരും തന്നെ അവിടെ എത്തിയില്ല. സമയമേറെയായി. കൃഷ്ണഭക്തനായ തിരുമനസ് നിറകണ്ണുകളോടെ പ്രാർത്ഥിച്ചു.
എന്റെ കൃഷ്ണ പാർത്ഥസാരഥെ, ആരും ഇതേവരെ എന്റെ ആതിഥ്യം സ്വീകരിക്കാൻ എത്തിയില്ലല്ലോ. അപ്പോഴാണ് ഓലക്കുടയും ചൂടി ഒരു സുന്ദര കളേവരൻ പൂമുഖത്തെത്തിയത്. അഭൗമ ചൈതന്യം വഴിഞ്ഞൊഴുകുന്ന ആ കോമള ബാലനെ കുടുംബാംഗങ്ങൾ സ്വീകരിച്ചു. എല്ലാ വിഭവങ്ങളും വയറ് നിറയെ ആസ്വദിച്ച ശേഷം ആ ബാലൻ സസന്തോഷം യാത്രയായി. പെട്ടെന്നതാ ഒരശരീരി. തിരുമനസേ, സദ്യക്ക് എങ്കേമമായി. അടുത്ത വർഷവും അങ്ങെനിക്ക് സദ്യ തരണം. പക്ഷേ നാം ഇങ്ങോട്ട് വരില്ല. അങ്ങ് സദ്യയൊരുക്കുമായി ആറന്മുളയിലേക്ക് വരണം, എന്റെ വാസസ്ഥാനത്തേക്ക്. തങ്ങളുടെ ആതിഥ്യം സ്വീകരിക്കാൻ ബാലകനായി എത്തിയത് സാക്ഷാൽ തിരുവാറന്മുളയപ്പനായിരുന്നുവെന്ന് അപ്പോഴാണ് മങ്ങാട്ടില്ല മറിയുന്നത്. ഇതിൽ പരമൊരു ഭാഗ്യമെന്താണ്? തുടർന്ന് എല്ലാ വർഷവും കൊടൂരാർ വഴി ശ്രീ പാർത്ഥസാരഥിക്കായി ഓണവിഭവങ്ങളും വഹിച്ചുകൊണ്ടുള്ള ഓണത്തോണികൾ ആറന്മുളയിലേക്ക് തിരിക്കുന്ന പതിവ് തുടങ്ങി. ഇന്നും അത് മുടങ്ങാതെ തുടരുകയാണ്. അരിപയറും പലവ്യഞ്ജനവും അവിൽ മലരും കടുശർക്കരയും നിറനിറയെ നിറച്ചൊരു തോണി വരവായ് വരവായ്. അരിപയറും പലവ്യഞ്ജനവും അവിൽ മലരും കടുശർക്കരയും നിറനിറയെ നിറച്ചൊരു തോണി വരവായ് വരവായ്. പെരുമഴും പമ്പയിലോളത്തിരയിളകും താളച്ചോടിൽ തുഴയിളകി ഓണത്തോണി വരവായ് വരവായ്. പെരുമഴും പമ്പയിലോളത്തിരയിളകും താളച്ചോടിൽ തുഴയിളകി ഓണത്തോണി വരവായ് വരവായ്. വരവായ് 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 വരവായ്. മങ്ങാട്ടെ തിരുമനസല്ലോ മങ്ങാത്തോരോർമ്മയുമായി പൊന്നോണ തോണി നിറയ്ക്കും ചിങ്ങപ്പുലരി. മങ്ങാട്ടെ തിരുമനസല്ലോ മങ്ങാത്തോരോർമ്മയുമായി പൊന്നോണ തോണി നിറയ്ക്കും ചിങ്ങപ്പുലരി. പണ്ടത്തെ കാട്ടൂർ ദേശം വമ്പുറ്റ കൊടൂരാർ താണ്ടി കാൽ കഴുകിച്ച് ഊട്ടിനൊരുങ്ങും ചിങ്ങപ്പുലരി. പണ്ടത്തെ കാട്ടൂർ ദേശം വമ്പുറ്റ കൊടൂരാർ താണ്ടി കാൽ കഴുകിച്ച് ഊട്ടിനൊരുങ്ങും ചിങ്ങപ്പുലരി. ചിങ്ങപ്പുലരി നിരനിരയായി നീങ്ങിടുന്നു ജലയാനങ്ങൾ. തിരുവാറന്മുളയിൽ വാഴും കരുണാവാരിധ്യം നമിക്കാൻ നിരനിരയായി നീങ്ങിടുന്നു ജലയാനങ്ങൾ. തുമ്പുള്ള കൊതുമ്പനുമോടി തഞ്ചത്തിരുട്ടിട കുത്തി. തുമ്പുള്ള കൊതുമ്പനുമോടി തഞ്ചത്തിരുട്ടിട കുത്തി. ചുണ്ടൻ പിൻ അന്നത്തോണി മുന്നേ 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 മുന്നേ.
അരിവയറും പലവ്യഞ്ജനവും അവിൽ മലരും കടുശർക്കരയും നിറനിറയെ നിറച്ചൊരു തോണി വരവായ് വരവായ് പെരുമയഴും പമ്പയിലോള തിരയിളകും താളച്ചോടിൽ തുഴയിളകി ഓണത്തോണി വരവായ് വരവായ് പെരുമയഴും പമ്പയിലോള തിരയിളകും താളച്ചോടിൽ തുഴയിളകി ഓണത്തോണി വരവായ് വരവായ് வரவாய் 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 தாரின் தகதிந்தாரோ தெய்தெய்தி தகதிந்தாரோ தித்தெய்தி திமி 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 திரை திடைக்கு தித்தித்தே